റെഡ് ചില്ലി ഫുഡ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അൽഫഹാമാണ്. ഓവനും ഗ്രില്ലൊന്നും ഇല്ലാതെ അൽഫാം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ചിക്കൻ ഞാനിവിടെ സ്കിന്നോട് കൂടിയുള്ളതാണ് എടുത്തിട്ടുള്ളത്, സ്കിന്നില്ലാതെയും എടുക്കാം. പിന്നെ വേണ്ടത് 1/2 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, 1/2 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, 2 ടേബിൾ സ്പൂൺ തൈര് എന്നിവയാണ് ഫസ്റ്റ് മാരിനേഷന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. അത് നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലോട്ട് 1/2 ടീസ്പൂൺ ജിഞ്ചർ പേസ്റ്റ്, 1/2 ടീസ്പൂൺ ഗാർലിക് പേസ്റ്റ്, 2 ടീസ്പൂൺ ലെമൺ ജ്യൂസ്, 2 ടേബിൾ സ്പൂൺ തൈര്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ നമ്മൾ വരഞ്ഞു കൊടുക്കണം, അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് ഫസ്റ്റ് മാരിനേഷൻ. ഇതൊരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി സെക്കൻഡ് മാരിനേഷനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അൽഫാമിന് വേണ്ടിയിട്ട് നമുക്കൊരു മസാലപ്പൊടി തയ്യാറാക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് 1.5 ടീസ്പൂൺ കൊത്തമല്ലി, 1/2 ടീസ്പൂൺ വലിയ ജീരകം, 1 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 4 ഉണക്കമുളക്, പിന്നെ ഒരു സവാള, ഒരു ചെറിയ സവാള മതി, ഇനി വലുതാണെങ്കിൽ അതിൻ്റെ ഹാഫ്, ഒരു 1/2 പീസ് തക്കാളി, 2 ഗാർലിക്ക്, 2 വെളുത്തുള്ളി, 1 പച്ചമുളക്, ഒരു പിടി മല്ലിയില, പിന്നെ 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഒലിവ് ഓയിൽ. ഇനി നമുക്ക് അൽഫാമിലേക്കുള്ള മസാലപ്പൊടി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസൊക്കെ ജസ്റ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം പൊടിച്ചെടുക്കണം. സ്പൈസസ് ചൂടായിട്ടുണ്ട്. നമുക്കിതൊരു ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുക്കണം. നമ്മുടെ മസാലപ്പൊടി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പകുതി തക്കാളി, സവാള, ഇതിലേക്ക് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക, 2 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, പിന്നെ ഒരു പിടി മല്ലിയില. ഇവയെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇനി നമ്മൾ ഇപ്പോൾ അരച്ചെടുത്ത മസാല ഫസ്റ്റ് മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനിൽ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർക്കുക, 1 ടീസ്പൂൺ ഒലിവ് ഓയിലും കൂടി ചേർത്ത് കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനെ ചുരുങ്ങിയത് ഒരു 6 മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. ഒരു 2 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് വെക്കണം. കൂടുതൽ സമയമെടുത്താൽ അതിൻ്റെ മസാലയ്ക്കുള്ളിലൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. കൂടുതൽ സമയം വെച്ചാൽ അത്രയും നല്ലതാണ്. അപ്പോൾ നമുക്കിതിനെ റെസ്റ്റ് ചെയ്യാൻ ഫ്രിഡ്ജിൽ വെക്കാം. ഇനി നമുക്ക് അൽഫാം എങ്ങനെ പാനിൽ എങ്ങനെ ഗ്രില്ല് ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 1-2 ടേബിൾ സ്പൂൺ ഓയിലോ അല്ലെങ്കിൽ ബട്ടറോ ചേർക്കുക. ഇതിലോട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനെ ചേർത്ത് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു 4-5 മിനിറ്റ് ഇതിങ്ങനെ വെക്കണം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ചെറിയ തീ വെച്ച ശേഷം അടച്ച് വെച്ച് ഒരു 2-3 മിനിറ്റ് വേവിച്ചെടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ അൽഫാം റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു സ്മോക്ക് സ്മെല്ല് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു കരി കത്തിച്ച ശേഷം അതിൻ്റെ നടുവിലൊരു സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഒരു കരി വെക്കുക. കനലാക്കിയതിന് ശേഷം അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു 1-2 മിനിറ്റ് അങ്ങനെ അടച്ച് വെക്കണം. അപ്പോൾ നമ്മുടെ അൽഫാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. താങ്ക് യു.